ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഇസാൻസ് വേൾഡ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ബ്രെയിനിൻ്റെ കാൽ ഭാഗം മാത്രമാണ് ഉണ്ടാവുക. ആദ്യത്തെ ഒരു വർഷം കൊണ്ടാണ് കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ പകുതി വളർച്ചയും ഉണ്ടാകുന്നത്. അതിനുശേഷം 3 വയസ്സിനുള്ളിൽ 80% ബ്രെയിൻ ഡെവലപ്മെൻ്റ് ഉണ്ടാകും. അതിനുശേഷം 5 വയസ്സിനുള്ളിൽ 90% ബ്രെയിൻ ഡെവലപ്മെൻ്റ് ആണ് ഉണ്ടാകുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ വളർച്ചയുടെ ആദ്യത്തെ ഘട്ടങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിന് കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കാനും സാധിക്കും. അതായത് ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ തളർത്താനും സാധിക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ മെമ്മറി കുറയ്ക്കാനും സാധിക്കും. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ തളർത്തുന്ന അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ഓർമ്മശക്തി എല്ലാം കുറയ്ക്കുന്ന 5 ഭക്ഷണങ്ങളെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിലും ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിലെ 5 ഭക്ഷണങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ ആ ഭക്ഷണങ്ങൾ അധികമായിട്ട് കുഞ്ഞിന് കൊടുത്താൽ കുഞ്ഞിന്റെ ബ്രെയിൻ ഗ്രോത്ത് നടക്കുന്നത് വളരെ സ്ലോ ആയിട്ടാവും. അതുപോലെ തന്നെ കുഞ്ഞിനുള്ള മെമ്മറി പവറും അതായത് ഓർമ്മശക്തിയും കുറയാനായിട്ട് ഇത് കാരണമാകും. അപ്പൊ ഞാൻ ഈ പറയുന്ന 5 ഭക്ഷണങ്ങളും മിതമായ അളവിൽ മാത്രം കുഞ്ഞിന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൊടുത്തില്ലെങ്കിലും യാതൊരു പ്രോബ്ലവും ഇല്ല. അമിതമായ രീതിയിൽ കുഞ്ഞിന് കൊടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന 1-ാമത്തെ ഭക്ഷണം പാക്ക്ഡ് സ്നാക്സ് ആണ്. അതായത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വിശക്കുമ്പോൾ സ്നാക്സ് ഒക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന സ്നാക്സ് കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ വീക്ക് ആക്കുവാണ് ചെയ്യുന്നത്. കുറച്ച് എക്സാമ്പിൾ ഒക്കെ പറയുവാണെങ്കിൽ പിസാസ്, ബർഗേഴ്സ് അതുപോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതുപോലെ പാക്ക് ചെയ്ത് ഒരുപാട് നാൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ബേക്കറി ഐറ്റംസും എല്ലാം കുഞ്ഞിന്റെ ഈ ബ്രെയിൻ ഡെവലപ്മെന്റിനെ നെഗറ്റീവായിട്ടാണ് ബാധിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പാക്ക്ഡ് ആൻഡ് പ്രോസസ്ഡ് ഫുഡ്സ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതല്ല. പ്രത്യേകമായിട്ടും കുഞ്ഞിന്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ബ്രെയിൻ ഡെവലപ്മെന്റിനും ഒട്ടും തന്നെ ഇതൊന്നും നല്ലതല്ല. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ ഹോൾ ഫുഡ്സ് കൊടുക്കുക. അതായത് ഇപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഓട്സ് കൊടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റന്റ് ഓട്സ് കൊടുക്കാതെ അത് ഹോൾ ആയിട്ടുള്ള സ്റ്റീൽ കട്ട് ഓട്സൊക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തവിടങ്ങിയ ഗ്രെയിൻസ് ഒക്കെ കൊടുക്കുക. അതെല്ലാം കുഞ്ഞുങ്ങൾക്ക് വളരെയധികം നല്ലതാണ്. അത് ബ്രെയിൻ ഡെവലപ്മെന്റിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് ഈ പാക്ക്ഡ് സ്നാക്സ് ഒക്കെ കൊടുക്കുന്നത് കുഞ്ഞിന്റെ ബിഹേവിയറിൽ അതായത് സ്വഭാവത്തിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താൻ കാരണമാകും. കുഞ്ഞിന് ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാവാനും ഒക്കെ ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി 2-ാമത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ കളർഫുൾ ഫുഡ്സ് ആണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് കളേഴ്സ് ഉള്ള ഫുഡ്സ് ഒക്കെ കഴിക്കാനായിട്ട് വലിയ ഇഷ്ടമായിരിക്കും. ജെല്ലീസ് അതുപോലെ കളറടങ്ങിയ മിഠായികൾ അതൊക്കെ കഴിക്കാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് വലിയ ഇഷ്ടമായിരിക്കും. പക്ഷെ അത് കഴിക്കുന്നത് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ സാരമായിട്ട് ബാധിക്കുക തന്നെ ചെയ്യും. ബ്രെയിൻ ഡെവലപ്മെന്റ് വളരെ കുറഞ്ഞ വേഗത്തിലായിരിക്കും നടക്കുക. അതുകൊണ്ട് തന്നെ കളർ അധികമായിട്ട് അടങ്ങിയ ഫുഡ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കുക. ബ്രെയിൻ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ഈ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒക്കെ ചേരുന്നത് കുഞ്ഞുങ്ങളുടെ ഹെൽത്തിനും ഒട്ടും തന്നെ നല്ലതല്ല. ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒരുപാടായിട്ട് കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ചെല്ലുന്നത് ADHD ഉണ്ടാവാനും കാരണമാകും. അപ്പൊ ADHD എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതിന്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, ADHD ആൻഡ് ഹൈപ്പർ ആക്ടിവിറ്റി ഇൻ ബേബീസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇനി 3-ാമത് കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ ബാധിക്കുന്നത് കഫീനേറ്റഡ് ഫുഡ് ഓർ ഡ്രിങ്ക്സ് ആണ്. അതായത് കൂടുതലായിട്ട് കഫീൻ അടങ്ങിയ ഭക്ഷണവും ഡ്രിങ്ക്സും എല്ലാം. അതിൽ പെടുന്നതാണ് ചായ, കോഫി, ചോക്ലേറ്റ്സ് എല്ലാം തന്നെ. ഇത് മിതമായ അളവിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് പ്രോബ്ലം ഇല്ല കേട്ടോ. പക്ഷെ അധികമായിട്ട് കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ചെല്ലുന്നത് കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കാനായിട്ട് കാരണമാകും. ബ്രെയിൻ ഡെവലപ്മെന്റ് വളരെ സ്ലോ ആയിട്ട് മാത്രമാണ് നടക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അമിതമായിട്ട് കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ എത്താതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല ഈ കഫീനേറ്റഡ് ഫുഡ്സ് അധികമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനും ഒട്ടും തന്നെ നല്ലതല്ല. അവർക്ക് ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാവാനും ഉറക്കക്കുറവ് ഉണ്ടാവാനും അതുപോലെ ഭക്ഷണത്തിനോടുള്ള വിരക്തിക്കും എല്ലാം ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ അധികമായിട്ട് കഫീനേറ്റഡ് ഫുഡ് കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ എത്താതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ കഫീനേറ്റഡ് ഫുഡ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ മുതിർന്നവർക്കും അത് ഒരുപാട് ചെല്ലുന്നത് നല്ലതല്ല. നമുക്കും ഉറക്കക്കുറവ് ഉണ്ടാവാൻ കാരണമാകും. തലവേദന ഉണ്ടാവാനായിട്ട്, വയറുവേദന ഉണ്ടാവാനായിട്ട്, കാരണമില്ലാതെ നെർവസ്നെസ് ഉണ്ടാവാനായിട്ട്, ഇതിനെല്ലാം ഈ ഒരുപാടായിട്ട് കഫീൻ കണ്ടന്റ് ഉള്ളിൽ ചെല്ലുന്നത് കാരണമാകും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലെങ്കിലും നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അധികമായിട്ട് ചായ, കോഫി, ചോക്ലേറ്റ്സ് ഒന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതെ ഇരിക്കുക. 4-ാമത് ഷുഗർ കൂടുതലായിട്ട് അടങ്ങിയ ഫുഡ്സ് ആണ്.
ഷുഗർ എന്ന് പറഞ്ഞാൽ അതിൽ ന്യൂട്രീഷൻ ഒട്ടും തന്നെ ഇല്ല, കുഞ്ഞുങ്ങളുടെ ഹെൽത്തിന് അത് ഒരു തരത്തിലും ഹെൽപ്പ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് അധികമായിട്ട് ഷുഗർ അടങ്ങിയ ഭക്ഷണം കൊടുക്കാതിരിക്കുക, പ്രത്യേകമായിട്ടും പ്രോസസ്ഡ് ഷുഗർ അധികമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കുക. മധുരം നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ പനങ്കൽക്കണ്ടം, കരിപ്പെട്ടി അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്ക് മധുരം കൊടുക്കാവുന്നതാണ്. ഒരു വയസ്സ് കഴിഞ്ഞാൽ തേൻ ചേർത്തൊക്കെ കൊടുക്കാവുന്നതാണ്. മാക്സിമം പ്രോസസ്ഡ് ഷുഗർ കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പ്രോസസ്ഡ് ഷുഗർ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ചെല്ലുന്നത് ബ്രെയിൻ ഡെവലപ്മെന്റ് വീക്ക് ആവാനും അതുപോലെ തന്നെ ബ്രെയിൻ ഗ്രോത്തിനെയും മെമ്മറി പവറിനെയും എല്ലാം സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇനി അഞ്ചാമത്തത് ഹൈ ട്രാൻസ്ഫാറ്റ് ഫുഡ്സ് ആണ്. ഈ ഒരു കാറ്റഗറിയിൽ അടങ്ങുന്നത് ഫ്രൈസ്, റെഡിമെയ്ഡ് കേക്ക് ഫ്രോസ്റ്റിങ്, അതുപോലെ ഫ്രോസൺ പിസാസ് എന്നിവയൊക്കെയാണ്. ഇവയൊക്കെ കുഞ്ഞിന്റെ മെമ്മറി പവറിനെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. കുഞ്ഞിന് ഓർമ്മക്കുറവ് ഉണ്ടാവാനും ഇത് കാരണമാകും. അപ്പൊ ഇത്രയുമാണ് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന അഞ്ച് ഭക്ഷണങ്ങൾ. ഇതിൽ കൂടുതൽ ഭക്ഷണം ഉണ്ടിട്ട് ഞാൻ മെയിൻ ആയിട്ടുള്ള അഞ്ച് ഫുഡ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം ഇതൊന്നും കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് ബ്രെയിൻ ഡെവലപ്മെന്റിന് വേണ്ടി കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ സഹായിക്കുന്ന ഭക്ഷണങ്ങളെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾ ആവശ്യമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തോ നോക്കാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള, ശരീരത്തിന് ഉപകാരമുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവയൊന്നും കുഞ്ഞുങ്ങൾക്ക് അധികമായിട്ട് കൊടുക്കരുത്. ഇവ കൊടുത്താൽ കുഞ്ഞിൻ്റെ മെൻ്റൽ പവറിനെ മാത്രമല്ല കുഞ്ഞുങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തിനെയും കൂടെ ബാധിക്കുന്ന ഭക്ഷണങ്ങളാണ് ഇവയെല്ലാം തന്നെ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദാ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാൻ വരെ ബൈ ബൈ, ടേക്ക് കെയർ.